എല്ലാ ആഴ്ചയിലെയും പോലെ പുതിയ ലാൻഡ്സ്കേപ്പ് പകർത്താൻ വേണ്ടിയിട്ടുള്ള യാത്രയായിരുന്നത്. പക്ഷേ കാലാവസ്ഥ വളരെ മോശമായിരുന്നു ഞാൻ എൻ്റെ ഈ യാത്രയിൽ. അപ്പം ഞാൻ കരുതി ഗൂഗിൾ എടുത്തൊന്ന് വെതർ സെർച്ച് ചെയ്തിട്ട് ഇറങ്ങിയാൽ പോരായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സത് കേട്ടില്ല. എന്തായാലും ഇറങ്ങിയതല്ലേ, നമുക്ക് പുറപ്പെടാം. അങ്ങനെ മലയാറ്റൂരെത്തി. അവിടെ ചെന്നപ്പോൾ ഉള്ള ഗോൾഡൻ മൊമെൻറ്റ്സ് ഒക്കെ പോയി. പിന്നെ കിട്ടിയുള്ള ഗോൾഡൻ സീൻസൊക്കെ എടുത്ത് ഞാൻ നിർവൃതി അടിയേണ്ടി വന്നു. അതിനുശേഷം അങ്ങ് നോക്കിയപ്പോൾ ദൂരെ മഴ പെയ്യുന്നൊരു നല്ലൊരു ലാൻഡ്സ്കേപ്പ് ചിത്രം. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു ചെറിയൊരു സ്റ്റാൻഡും ഉണ്ടായിരുന്നു. ഞാൻ അതിനകത്ത് വെച്ച് വളരെ മനോഹരമായി 2-3 സ്ലോ ഷട്ടൽ കുറച്ച് ഫോട്ടോസ് എടുത്തു. കണ്ട ഇതുപോലെ. അപ്പോൾ പുതിയ ഫോട്ടോസുമായി അടുത്ത ആഴ്ച. ഗുഡ് ബൈ.